നമസ്കാരം. ചുമ ഒരു പ്രധാന പ്രശ്നമാണ്. പൾമണോളജിസ്റ്റിനെ ഏറ്റവും കൂടുതൽ നോക്കേണ്ടി വരുന്ന കേസും ചുമ ആയിട്ട് രോഗികൾ വരുന്നതാണ്. ചുമയുടെ ഡ്യൂറേഷൻ അനുസരിച്ചിട്ടാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ അതിനെ അപ്രോച്ച് ചെയ്യാറ്. അക്യൂട്ട് കഫ്, സബ് അക്യൂട്ട് കഫ്, ക്രോണിക് കഫ് ഇങ്ങനെ 3 രീതിയിൽ അതിന്റെ ഡ്യൂറേഷൻ അനുസരിച്ച് നമ്മൾ വേർതിരിക്കും. 3 ആഴ്ച വരെയുള്ളതിന് അക്യൂട്ട് കഫ് എന്നും 3 ആഴ്ച മുതൽ 8 വീക്സ് വരെയുള്ളതിന് സബ് അക്യൂട്ട് കഫ് എന്നും ഒരു മോർ ദാൻ 8 വീക്സ്, മോർ ദാൻ 2 മന്ത് ഉള്ളതിന് ക്രോണിക് കഫും എങ്ങനെയാണ് വേർതിരിക്കുന്നത്. ഇതിൽ സബ് അക്യൂട്ട് ആൻഡ് ക്രോണിക് കഫുകളാണ് പ്രധാനമായിട്ടും പേഷ്യൻസിനെ അലട്ടുന്നത്. അതായത് 3 വീക്സ് മുതൽ 8 വീക്സും 8 വീക്സിന് അധികമുള്ള ചുമയാണ് ഏറ്റവും കൂടുതൽ രോഗികൾ കംപ്ലൈന്റ് ആയിട്ട് നമ്മുടെ അടുത്ത് വരാറുള്ളത്. ഇതിൽ സബ് അക്യൂട്ട് 3 വീക്സ് ടു 8 വീക്സ് കഫുകൾ പ്രധാനമായിട്ടും പോസ്റ്റ് വൈറൽ, ഒരു വൈറൽ ഫീവർ വന്നിട്ടുണ്ടാവുന്ന പോസ്റ്റ് വൈറൽ ബ്രോങ്കൈറ്റിസ്, അല്ലെങ്കിൽ അലർജി കാരണം ഉണ്ടാകുന്ന ബ്രോങ്കൈറ്റിസ്, അല്ലെങ്കിൽ ഒരു സൈനസൈറ്റിസ്, അതല്ലെങ്കിൽ ഒരു ഇയോസ്നോഫീലിയ കാരണം ഉണ്ടാകുന്ന ബ്രോങ്കൈറ്റിസ്, അല്ലെങ്കിൽ അസിഡിറ്റി കാരണം ഉണ്ടാകുന്ന പ്രോബ്ലംസ് ഇങ്ങനെയാണ് കാണാറുള്ളത്. ക്രോണിക് കഫ് മോർ ദാൻ 2 മന്തും അല്ലെങ്കിൽ മോർ ദാൻ 8 വീക്സിലും ഈ സബ് അക്യൂട്ട് കഫുകളിലെ എല്ലാ സിംറ്റംസും വരാം. അതുപോലെ എല്ലാ കാരണങ്ങളും വരാം. ലൈക്ക് അലർജിക് റൈനൈറ്റിസ്, സൈനസൈറ്റിസ്, ബ്രോങ്കൈറ്റിസ്, ആസ്മ, COPD, നമുക്ക് ഉണ്ടാകുന്ന വേരിയസ് ഇൻഫെക്ഷൻ ലൈക്ക് ന്യൂമോണിയ, ട്യൂബർകുലോസിസ്, ലങ് ക്യാൻസർ, ലങ് ഫൈബ്രോസിസ്, ഇങ്ങനെ വേരിയസ് കോസസ് ഉണ്ട്. അപ്പോൾ ഇതിന് ഓരോന്നിനും ഡീറ്റെയിൽ ഹിസ്റ്ററി, ബ്ലഡ് ടെസ്റ്റ്, ഒരു ചെറിയ എക്സ്റേ, പൾമണോളജിയുടെ ഡീറ്റെയിൽ ചെസ്റ്റ് എക്സാമിനേഷൻ, ഇത്രയും ചെയ്യുന്നതിലൂടെ നമുക്കൊരു ക്ലാരിറ്റി വരുത്താനും പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കാനും പറ്റും. താങ്ക് യു.